Lata maren. Nilay! Nilo! Ah! Dari udah kitchen le, kitchen le. Ah! Nilay! Ah! Nalla mara. Ha! Mara tinggal di peran harga. Mara orang kita dua dosai. Lah, dua dosai? Ah! Hmm, endu? Bangkrut mara ini. Mara portal le. Mara gurih katanya itu. Katanya itu mana? Kata jaya, kapu orang ini itu kanda rici mandi. Kapu orang itu mana tu? Utama orang itu mana? Nabo, orang dari mana? Adi pernah ngaji jasa orang ini. Ibarat. Tangan orang maring, pelari orang orang keri beri. Hah? Pelari keri beri orang. Beri yang mana hari itu? Orang keri beri orang mana berapa tu? Hah? Ini berapa? Ini berapa? Ah, maring. Yang itu hari ini jaya. Indu itu kan? Jaya. Aji, ini tempat. Indu apa? Ini mana ke sana ya lo? Aji, kau jaya. Orang rumah orang keri beri mau nak kiri tu nuri, kiri tu nuri. Walau, nih kau katan jaya lewat tu, nih kau apa tu orang itu nuara. Oh, Maya, katan jaya, tapi ni romantic song urut tera. Nilu ay, ini kacau ni, nama romantic ni apa ay? Asuhi ay ta. Eni kau ada asuhi unda? Anu, dina asuhi ya. Nih kau rendu urukum bayi sah ini. Bayi sah ni dina, Rahul Kumar ni, dina Rahul Kumar ni. Enda bapa kau bayi sah engle, bayi sah orang boleh ada bapa behavior. Nama kat tera bayi sah naila, nama lepas jual bagai ni. Kandalin beri. Endu anu orang ni, nih kau dengan romantic kana bayi, nih kau ada asuhi unda. Atter yang kita asuhi aku lulu lela, hello Balu. Ya, ni apa ni ada ikan. Kocce, mana kita asuhi itu? Aku ni kira itu, ni kita dengan romantis kan untuk ikan atter istopet aja. Oh, ada kan? Napa dia dekai dia Balu? Enak ni tempat Balu baru ni le. Ni aku katanya ini tu, aku mai tu ni udah tu berapa. Enak tu, aku kira kodai beri cik, katanya ini beri cik, aku dah kena iri kya. Ah, apa ni? Romantic mood kita, aku kira partung orang orang. Ye, ni apa ceri kan dia mana? Ah, ni apa pun. Dunia itu mana ada, ada apa? Pernah bagaikan dah, asuhnya betul sahaja. Kamu kini bagaikan dia. Indu? Alah, mari ready. Berani beri, kapan beri, kata jangan beri, mana tu mungkin kita beri dia. Kita beri jangan orang ni lelah. Ini lelah. Ini ya? Ya, bahasa lelah. Ni apa yang dia aku cerita tu mupi kiam pernah lelah. Eh, cuma dia baru cuma dia baru beri dia mana? Ah, ada beri dia mana kata jangan orang terap. Ah, mana beri orang kata jangan tu. Ah. Orang tanggul orang ni nerdu baru yang tu main dah. Sebab orang nerdu ni baru ni. Korai nalu baru ni leave di tu baru ni baru baru jiji. Adik ni pavisi orang sini kita orang baru baru jiji. Enggaknya sahaja kita sedu tak ke? Adik tu. Aduh faham macam ni kat tiada orang terkari baru ni. Adik nanti asyik pergi kari orang samsaa cium terkiri ni dah. Ini serius orang terkari baru ni. Orang tu faham ni macam sedu tu vekk. Sedu ni aku beli ke apa? Ini cewa ni berakar tu kuvun. Cewa ni jap. Ah, ni aku beli ke. Enggak kari baru. Ini am Nila membalas jenah adiknya kerana banyak romance. Anak leli. Ini amar kau aisyah leli. Jadi punya kau jenah payah para. Acheri mama yang ada ini lah. Ini edu katikim. Aisyah itu baru leli. Amar yang ada ini kau tidak. Ini nama kita cerpakar ini payah ramai malu dikim. Amar ini jenah sedih ana. Ini tali kiri lelak orang pun do. Ini baru ini nenek tu kau lori amar. Ini untuk boleh. Ini am samsaari kita. Ini Nila membalas jenah katan jaya itu maritnya jodoh pergi kiam buang. Ini marita. Kau dah jodoh pergi kiri kiam buang. Ii. Aiyeh na. Ayoh, adik boleh anggana madam pare. Nya aku boleh kandit tu re. Enna orang kahwin siapa? Nya tiketin counter order ready aja. Orang terat mana kahwin? Ini kahwin de. Dina kita orang kandu beli pariju illa tu doang da. Sidhu pare ni anda nariyo. Acheri ame yang kandu beri kena. Lecet, katan jaya mana? Madam. Cheju ala katan jaya. Ini katan jaya ista aja. Dah orang spelling mistake. Spelling ni matra aja. Pada mosta mistake. Ya bodoh. Pada dina kita orang peraya aili. Dina kita orang cuti kali nuli. Ini kaya anda dari perlu. Enggane. Eh, ni apa ni urut kat list? Sekolah pergi kima? Iwan kalau korang cuma download dah. Ah, samai itu Alina Francis. Adi ini tuition class ni apa pertas? Tuition class ni korang cuma download dah. Ah, malah viga. Adi ini tuition pergi kima boleh vid ni. Aini apa pertas orang ribeng korang cundi. Aini berapa orang dah? Entah orang? Entah? Ah. Anu dah. Parni urut kat korang orang dah orang mana? Ini kerja apa? Iban dia kahiyir pun orang dah, atau apa pembelajar dia kebahagiaan orang dah, mana ramai orang. Orang relationship pun korai nara tu bunyut tu boleh. Samsiya, apa pembelajar bahagia? Hey, ini yang orang nak ceria boleh. Baru. Ini baru dengan aku tu lelaki cuti kali. Cari cuti kali ni kanak kanak mana ni ada? Kitty, hello. Ni mana orang ibu? Kitty, pasi ni orang kahiyir beraya. Ini mana itu balu cerita ni lemah orang katanya yang urus romantis orang cerita ni orang dulu. Ni orang tapi pada kiri pergi. Di ni. Ada ente orang cuti kali. Ni orang kahwin je, apabila tu dia mami irpile, ada pergi. Adi an tuh tu boh pukala. Ni aje ingen eh? Ini kaya ni ambala, watta ini nunun.
എങ്ങനെ കഴിച്ചാലേ കൂട്ടാൻ പോരാ നമ്മളാ. നല്ല മഴ അല്ലേ? അളിയനടുത്ത് വിശേഷം എനിക്ക് ഒന്നുള്ള സിദ്ധുനെ ഇതേപോലെ സ്നേഹിക്കാൻ പറ്റൂ. അത് പോയിന്റ് നോക്കണണ്ട. എറിഞ്ഞോട്ടിക്കിട്ടല്ലേ പാവം. നീ നിന്റെ വീട്ടിൽ പോകാൻ ഇറങ്ങിയതല്ലേ? മറ്റുള്ളവർ രണ്ട് ദിവസത്തിനുള്ളിൽ നിങ്ങൾ വരാന്ന് പറഞ്ഞ് പോയതല്ലേ? ഇപ്പൊ തന്നെ എത്ര ദിവസമായി? ഇനി അഞ്ചാറ് ദിവസം കഴിഞ്ഞേ വരുള്ളൂന്നാ. റാം നോക്ക്, ഇവിടെ കാര്യങ്ങളൊക്കെ ആകെ തകിടം മറിഞ്ഞു കിടക്കാം. മര്യാദക്ക് റാം ഇങ്ങോട്ട് വന്നോ, ഇല്ലെങ്കിൽ എന്റെ സ്വഭാവം അറിയാലോ. ഒന്നും പറയണ്ട, എനിക്ക് ഒന്നും കേൾക്കണ്ട. റാം പറയുന്ന മാത്രം നിങ്ങൾ അനുസരിച്ചാ മതി. റാം പപ്പ പിന്നെ വിളിക്കാം. നിങ്ങൾക്ക് എപ്പോഴും വഴക്കന്നല്ലേ? ആ പപ്പയുടെയും മഴയായിട്ട് കുറച്ച് റൊമാൻറ്റിക് ആയിട്ട് സംസാരിച്ചൂടെ. ആകെപ്പെട്ടൊരു മോളുണ്ടായിരുന്നു, അവളാ കല്യാണം കഴിപ്പിച്ച് വിട്ടു. ഇനി വയസ്സാൻ കാലത്ത് ഞങ്ങൾ റൊമാൻറ്റിക് ആകുമ്പോൾ നീ പോയേ എന്റെ ദിയാ. കഷ്ടം ഒരു ഘട്ടം ചായിട്ടു. അടുക്കള ഉണ്ടല്ലോ, അവിടെ പോയിട്ട് കുടിക്കാം. അതൊക്കെ സമയം എടുക്കും. ഇച്ചിരി വെള്ളം തരൂ. ആ വെള്ളം നീ കട്ടൻ ചെയ്യണം. വേണ്ടത് വെള്ളമാണ് വേണ്ടത്. പൊന്നു മമ്മി എന്തെങ്കിലും ഒന്ന് താ. ശരി, ഞാൻ വെള്ളം എടുത്തോ വരാം. ചിപ്സ് കൂടെ കൊണ്ടുവരൂ. ബേക്കറി മൊത്തം വാങ്ങിച്ചാൽ വരാം. ചിപ്സ് ഇവിടെ അത് റൊമാൻസോടെ റൊമാൻസ് ഇവിടെ അടിയോടെ അടി. ഞാൻ എങ്ങനെ റൊമാൻറ്റിക് ആവും? ഇവിടെ കണ്ടല്ലേ ഞാൻ പഠിക്കുന്നത്. റൊമാൻറ്റിക് അല്ലാത്തൊരു പപ്പേ മമ്മി. നിന്റെ സ്നാക്കും വെള്ളവും പിടിച്ചേ. ണ്ടോ ഞാൻ ഇരിക്കുന്നില്ല. നീ കാര്യം പറയണ്ടെന്ന്. മമ്മി ഈ മഴയത്ത് മരത്തിന്റെ ചുവട്ടിൽ കൊടയൊക്കെ പിടിച്ചിങ്ങനെ സ്നാക്സ് ഒക്കെ കഴിച്ചാല് ബോണ്ടിങ് ഉണ്ടാവും. കയ്യില് കൊടയാണ് ഒരു അടി വെച്ച് തന്നോ. നിങ്ങക്ക് പിന്നാന്നുണ്ടാ മമ്മി പപ്പയും കൂടെ ഇങ്ങനെ മഴ കൂടി നടന്നു. ഇങ്ങനെ പിന്നെ ഇങ്ങനെ റൊമാൻറ്റിക് ആവുന്നേ. ഒന്ന് തന്നോണ്ടല്ലോ റൊമാൻറ്റിക് കൊണ്ട് വന്നിരിക്കുന്നവള്. നീ ഇവിടെ ഇരുന്ന ഞാനങ്ങ് പോവാ. ആ ഞാൻ ഇവിടെ ഒറ്റയ്ക്കിരുന്ന് ബോണ്ടിങ് നടത്തിക്കോളാം. അത് ഒറ്റയ്ക്കിരുന്ന് ബോണ്ടിങ് നടത്തിക്കോ. ഞാൻ പോകുന്ന എനിക്ക് വട്ടാണ്, ബോണ്ടിങ് അല്ല. അവളാ കൂടെയും പിടിച്ച മരത്തിന്റെ മൂട്ടിലിരിക്കുന്നത്. കയ്യില് വെള്ളവും ഉണ്ട്, സ്നാക്സും ഉണ്ട്. കൊറേ നേരം ചോദിക്കുന്നു, ഒന്നും പറയുന്നില്ല. എന്താന്ന് പിരിയളകി അവിടെ പോയിരുന്നിട്ട്. ആന്റി ഇവക്ക് തണുപ്പടിച്ച പിരിയളകണ വല്ല അസുഖം ഉണ്ടോ? കൊച്ചേ അവളുടെ അമ്മൂമ്മ എന്ന് പറഞ്ഞ എന്റെ അമ്മയാ. ഞാൻ ആവശ്യം പറയാം അമ്മയിക്കുന്ന നോക്കലോ. ഒറ്റ വീക്കങ്ങ് തരാൻ ഫ്ലോയിലങ്ങ് പറഞ്ഞു പോയതാ. ദിയാ എനിക്കൊന്നും മനസ്സിലാവുന്നില്ല, ഒന്ന് പറയോ എന്താന്ന്. ഒന്നും മനസ്സിലാക്കണ്ട, ഇങ്ങനെയൊക്കെ നിന്നോ. ഒരു കാര്യം ചെയ്യ്, പപ്പ വിളിച്ചിട്ട് കുറച്ചുകൂടെ വഴക്കുണ്ടാക്ക്. ഒരു റൊമാൻറ്റിക് സെൻസ് ഇല്ലാത്ത ഫാമിലി വന്ന് ജനിച്ചും പോയി. ദിയാ നിനക്ക് എന്താടി? എനിക്കൊന്നുമില്ല. അമ്മി മഴയത്ത് മരത്തിന്റെ കീഴിൽ കൊടയം പിടിച്ചിരിക്കുന്ന ഒരു പ്രത്യേക ഫീലാ. ആരോട് പറയാം? നീലു
എന്താ കാര്യം? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഒരു കാര്യമില്ല, ഇത്തിരി അസൂയ, അത്രേ ഉള്ളൂ. നമ്മൾ പോട്ടെ. അസൂയ? എന്തിനാ അസൂയ? അതൊക്കെ പിന്നെ പറഞ്ഞുതരാം, കുറച്ച് സമയം വേണം പറയണെങ്കിൽ. പോട്ടെ എന്നാ, പിന്നെ വരാം. തമ്പി, അവിടെ എനിക്ക് എവിടെ പോകുന്നു? മക്കൾ നിങ്ങളെങ്കിലും പറ, അവർ പറഞ്ഞില്ല, നിങ്ങളെങ്കിലും പറ. എന്താ കാര്യം? എന്റെ പൊന്നെ, എന്റെ അസൂയക്കും കുശുമിനും മരുന്നില്ല, അത്ര തന്നെ. അവളെന്തിനാണ് കുടിയും പിടിച്ച് മരത്തിന്റെ കീഴിൽ? അത് എനിക്ക് മനസ്സിലാവാത്തത്. ആ, അതെന്താന്ന് ഞാൻ പറഞ്ഞുതരാം. ഒരു കൊടക്കിഴയിൽ പോകുന്ന യുവ മിഥുനങ്ങളെ കണ്ടോ? അതാണ് പ്രശ്നം. അതിന് അവരിങ്ങനെ ഒരുമിച്ച് മിഥുനങ്ങൾ പോകണമെന്ന് പറയും, ഇവക്ക് എന്തിനാ പ്രശ്നം? എന്റെ ആന്റി ഇതേപോലെ മഴയൊക്കെ പെയ്യുമ്പോഴേ, എപ്പോഴൊന്നുമില്ല, ഇടയ്ക്കിടയ്ക്ക് അച്ഛനും അമ്മയും ഒരു കൊടയൊക്കെ എടുത്ത് നല്ല ചൂട് കട്ടൻ ചായ ഒക്കെ ഇട്ട് മരത്തിന്റെ താഴെ ഒരു കൊടക്കിഴിലൊക്കെ പോയിരിക്കുന്ന പരിപാടിയുണ്ട്. നല്ല രസം അത് കാണാൻ. ആ കലാപരിപാടി കുറച്ച് മുന്നേ അവിടെ വെച്ച് നടന്നായിരുന്നു. അതാണ് സംഭവം. അത് അവൾക്ക് ഇഷ്ടപ്പെട്ടില്ല. അതാണല്ലേ കാര്യം. എന്നാ പിന്നെ ഞങ്ങള് പോട്ടെ ആന്റി. ശരി, ഓക്കെ. അതെ, നിങ്ങള് നിങ്ങളുടെ തറവാട്ടിലെ മൂടി പൊതിച്ച് കിടന്നോ? എന്താണെന്നാ ഈ മഴയത്ത് ഭാര്യന്റെ കൂടെ വീട്ടിലിരിക്കോ? കുറച്ച് കട്ടൻ ചായ വേണമെന്ന് ചോദിക്കോ? നിങ്ങൾക്ക് വല്ല ബോധമുണ്ടോ? നിങ്ങളൊന്നും പറയണ, നിങ്ങൾ നിങ്ങളുടെ അച്ഛനും അമ്മയും കെട്ടിപ്പിടിച്ച് അവിടെ തന്നെ ഇരുന്നോ, ഇങ്ങോട്ട് വരണ്ട. കിച്ചണിലെ മാവിൻചോട്ടിലെ പ്രകടനം ഒക്കെ കണ്ടപ്പോ ഞാൻ മേടിച്ച് ഭയങ്കര പ്രേമമാണ്. അല്ലെന്നാരും പറഞ്ഞില്ല, പക്ഷെ ബാലുവച്ചിന് വയസ്സാം കാലത്ത് പ്രാന്താന്ന് പറഞ്ഞു. അതാര് പറഞ്ഞു? അതൊന്നും ഞാൻ പറയത്തില്ല. കൊച്ചു പറ, ആരാണ് പറഞ്ഞെന്ന് പറ. ഞാൻ പറയത്തൊന്നുമില്ല. ശരി, ഞാൻ വഴക്കിടൂല. കൊച്ചു പറഞ്ഞോ. വയസ്സാങ്കാലത്ത് മഴയത്ത് ഇരുന്ന് കട്ടൻ ചായ കുടിക്കുന്ന ആരെല്ലാം കണ്ടാ പ്രാന്താന്ന് പറയത്തില്ലേ? അങ്ങേർക്കോ നാണോ മാനോ ഇല്ല. ഞാൻ കൊച്ചിനെ ഒന്ന് എരിയേറ്റാൻ വേണ്ടി വെറുതെ പറഞ്ഞതാ. പ്രായമായിട്ട് ആ തെറ്റി കിടക്കുന്നിടത്ത് നടു പിടിച്ച് വീണാലേ അങ്ങനെ പഠിക്കത്തുള്ളൂ. അതെ ബാലുച്ച, ഇന്ന് ഞാൻ ബാലുവച്ച പോയി വഴക്കിടത്തില്ലെന്ന് പറഞ്ഞിട്ടില്ലേ? ഞാൻ പറഞ്ഞേ. ഇത് കേട്ടിട്ട് എങ്ങനെയാണ് ഞാൻ ചോദിക്കാതിരിക്കുന്നത്? എന്റെ പൊന്നു ബാലുവച്ച വേണ്ട, വെറുതെ ഞങ്ങളെ തമ്മിൽ തെറ്റിക്കുന്ന എന്തിനാ? നടുവെട്ടി കിടക്കണത് ഞാനല്ല, കുട്ടമ്പിള്ള. ഞാനല്ലേ വയസ്സായത്, അവളാണ് വയസ്സായത്. പ്രാന്ത് അവക്കാണ്, എനിക്കല്ല. ചെന്തിച്ചാ മൊത്തം കലിപ്പ് മോടാണല്ലോ. എന്താച്ചാ പ്രശ്നം? ഞാൻ കുറച്ച് കലിപ്പിലാണ്. അവളറാ നിന്റെ അമ്മ. ഏ, അപ്പൊ നിങ്ങളുടെ റൊമാൻസ് ഒക്കെ കഴിഞ്ഞ? റൊമാൻസ് കാണിക്കാൻ പറ്റിയ സാധനം വയസ്സായത്. അവക്ക് എന്താ അവള്? അവക്ക് എന്താ പ്രശ്നം? എനിക്കറിയാൻ പാടില്ല, ഞാനിപ്പോ വന്നേ ഉള്ളൂ. ഇല്ല ബലിച്ച, നിങ്ങളല്ല നിങ്ങളെ കാര്യം നോക്കി പോ. പിന്നെ നിന്റെ അമ്മയുടെ പറഞ്ഞരാ, എന്റെ കണ്ണുമുറി ഒന്ന് പറഞ്ഞു. എന്താ ഞാൻ ബോധ്യപ്പെടുത്തണോ? വേണ്ട. എന്നാലും ബാലു അങ്ങനെ പറഞ്ഞ എന്റെ നീലമ്മ ഞാൻ ചുരുക്കി പറഞ്ഞതാ. അവിടെ കാലുണ്ടല്ലോ, അത് തടുപ്പ് വെച്ച് കത്തിക്കണം. തിളച്ച ചായ കൂട്ടമ്പിള്ള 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 അല്ല, കൂട്ടമ്പിള്ളയുടെ മോടെ തലവലി ഒഴിക്കണേ, എങ്കിലേ നീലമ്മയ്ക്ക് വെളു വരുമെന്ന്. ഇങ്ങേറെ ഞാൻ പോയി ചോദിക്കരുത്. ഇപ്പൊ നീലമ്മ പോയി ചോദിച്ചാ മനസ്സിലാവത്തില്ല ഞാനാ വന്ന് പറഞ്ഞെന്ന്. കൊണ്ട് പോയി ചോദിക്കരുത്. ശരി, ഞാൻ ചോദിക്കണില്ല. ബാലു പറഞ്ഞ മൊത്തം കാര്യങ്ങളും കൊച്ചു പറഞ്ഞു എന്നോട്. നീലമ്മ ഞാൻ മൊത്തം ഒന്നും കേട്ടില്ല, കുറച്ചേ കേട്ടുള്ളൂ. കേട്ടതൊക്കെ പറയാൻ കൊള്ളത്തില്ല. ഞാൻ പിന്നെ നീലമ്മ ഒന്ന് അറിഞ്ഞിരിക്കാൻ വേണ്ടിട്ട് ഇത്രയെങ്കിലും പറഞ്ഞത്. കുറച്ച് കേട്ടിട്ട് ഇത്രയും പറഞ്ഞു, അപ്പൊ എന്തോരം ഉണ്ടാവും? കുഴപ്പമില്ല, കൊച്ചു പറഞ്ഞാ നന്നായി. അതുകൊണ്ട് അങ്ങനെ മനസ്സിലാക്കാൻ പറ്റിയല്ലോ എനിക്ക്. ബാലുവച്ചൻ ഇത്രയൊക്കെ പറഞ്ഞു കേട്ടപ്പോ ഞാൻ ഷോക്കായി പോയി. കപ്പ മമ്മിക്ക് ഭയങ്കര ഇഷ്ടമാ. നമുക്ക് കപ്പ എന്നാ മമ്മിക്ക് കൊണ്ട് കൊടുക്കാല്ലേ? ആ തരാം. എന്നാ പോട്ടെ. ഒന്നുമില്ല, ഞങ്ങള് വെറുതെ വന്നതാ. എന്തിനാ വെറുതെ വരാൻ നിക്കണ? എന്തുമ്മ പ്രശ്നം? നിങ്ങളെ അച്ഛനെവിടെ? അച്ഛൻ അവിടെ ഉണ്ട്. ആ എന്റെ കൈ കിട്ടും, അന്നേരം ഞാൻ ശരിയാക്കി കൊടുത്തോളാം. അമ്മാ,
എന്താ പ്രശ്നം എന്ന് പറയാമ്മ? എന്താ പ്രശ്നം ഞാൻ നിന്നോട് പറയണാ? വേണ്ട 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 പറയണ്ട. അറ്റിൻകരയോരത്തെ ചാട്ടിൽ മഴ ചോദിച്ചു കാറ്റി കാറ്റി വരുമു. എന്തോ ഒപ്പിച്ചു വെച്ചിട്ടുള്ളിരിപ്പ. എന്താ എന്ത് മുഖത്തൊരു ചിരിയൊക്കെ? എടാ എനിക്ക് ചിരിക്കാനും പാടില്ലേ. ഈ ചിരിയുടെ അർത്ഥം നമുക്ക് മനസ്സിലായി. എന്തോ ഒപ്പിച്ചു വെച്ചിട്ടുള്ള കൊല ചിരിയല്ലേ? അച്ഛനും അമ്മയും അടി മറിക്കേ. നീ ചെറുപ്പക്കാരിയാ? നീ എന്തോന്ന് പറഞ്ഞ? മഴയെ തിറങ്ങിയ തന്നെ എന്റെ നടുവിട്ട് കിടക്കുന്നാ. മസിന് പിടിച്ച് സംസാരിച്ചാലേ നിങ്ങളുടെ നടു മാത്രല്ലോ, നിങ്ങളുടെ ഡിസ്കും തെറ്റും. പിന്നെ എണ്ണയും കുഴമ്പിട്ട് തടവി തരാൻ ഞാൻ മാത്രം ഉണ്ടാവുള്ളൂ. എണ്ണയും കുഴമ്പും കൊണ്ട് ഭവാനി അമ്മയുടെ കൈ കൊടുക്കും. കുട്ടമ്പിള നടുവിട്ട് കിടക്കുമ്പോൾ എത്രയും കൊടുക്കാം. കുട്ടമ്പിളയുടെ നടു മാത്രല്ല നടുവെട്ടണതേ, നെയ്യാറ്റിക്കല കൊമ്പം മീശക്കാരില്ലല്ലോ, കുട വേറെ അങ്ങനെ നടുവ്. നിങ്ങൾക്ക് എന്റെ കാല് അടുപ്പിൽ വെച്ച് കത്തിക്കണോ അല്ലേ? തലത്തെ ചായ കട്ടൻ ചായ എടുത്ത് എന്റെ തല പോയി ഒഴിച്ചു തരണോ അല്ലേ നിങ്ങൾക്ക്? എടി നിന്റെ കാല് അടുപ്പിൽ വെച്ച് കത്തിച്ച് ഞാനടങ്ങത്തില്ല. ഇന്ന് രണ്ടിലൊന്ന് അറിഞ്ഞോട്ടെ ഞാൻ ഇവിടെ നടങ്ങോളൂ. കൊച്ചേ ഇതായിരുന്നില്ലേ കൊച്ചിന് വേണ്ടത്? ഇത്രയും മതിയോ? അല്ല ഇത്രയും മതിയോ വഴക്കട്ടത്? അല്ല ഞങ്ങൾ തമ്മിൽ അടി കൂടണ കാണാൻ വേണ്ടിട്ടില്ലേ എന്നെ പറ്റി ബാലുവിന്റെ അടുത്തും ബാലുവിനെ പറ്റി എന്റെ അടുത്തും ഒക്കെ കുറ്റം പറഞ്ഞു ഇത്ര നേരം? അല്ല അടി കൂടുന്ന കാണാൻ നല്ല രസമല്ലേ ആൾക്കാര്, അപ്പൊ ഒരു രസത്തിന് വെറുതെ തമാശക്ക്. ശരിയാട്ടോ, അടി കൂടുന്ന കാണാനേ ഭയങ്കര രസ. അതുകൊണ്ട് ഞാൻ ഇപ്പൊ അവളെ ഇടിക്കുന്നത് അച്ഛൻ കണ്ടോ, അതിലും നല്ല രസമായിരിക്കും. ഇപ്പോഴെങ്കിലും അതൊന്നും നല്ല